ജാവലിൻ ത്രോയിൽ 1ാം സ്ഥാനവുമായി ഒളിമ്പിക്സ് അത്ലറ്റിക്സിൽ സ്വർണം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനായി നീരജ് ചോപ്ര. നൂറ്റാണ്ടിലേറെ കാലം ഇന്ത്യ കാത്തിരുന്ന സുവർണ നിമിഷം ഇതാ ടോക്കിയോയിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ പിറന്നിരിക്കുന്നു. നീരജ് ചോപ്ര എന്ന 23 വയസ്സുള്ള പാനിപ്പത്തുകാരൻ ജാവലിൻ എറിഞ്ഞു വീഴ്ത്തിയ 87.58 മീറ്റർ ദൂരം ഒളിമ്പിക്സ് അത്ലറ്റിക്സിലെ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ മെഡൽ മാത്രമല്ല, മറിച്ച് ഒളിമ്പിക്സിലേക്ക് കണ്ണും നട്ട് ഈ രാജ്യത്തെ ജനകോടികൾ കാത്തിരുന്ന കാലങ്ങളുടെ കൂടി ദൂരമായിരുന്നു. ഈ ഒളിമ്പിക്സിൽ ആദ്യമായി ടോക്കിയോയിൽ ജനഗണമന മുഴങ്ങിയ നിമിഷം, 136 കോടി ഇന്ത്യക്കാർക്ക് അഭിമാനമായി നീരജ് ചോപ്ര എന്ന സൈനികൻ എഴുന്നേറ്റ് നിന്ന നിമിഷം. നന്ദി നീരജ്, ഈ രാജ്യത്തിന് ഇങ്ങനെ ഒരു നിമിഷം സമ്മാനിച്ചതിന്. പൊണ്ണത്തടിയുടെ പേരിൽ പരിഹസിക്കപ്പെട്ട ബാലൻ ഒളിമ്പിക്സ് അത്ലറ്റിക്സിലെ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ ജേതാവാകുക അതിശയം തന്നെ. ഇദ്ദേഹം പറഞ്ഞത് ഈ വിജയം ഈ അടുത്ത് അന്തരിച്ച ഇതിഹാസ താരം മിൽഖ സിംഗിനെ സമർപ്പിക്കുന്നു എന്നാണ്. ഒളിമ്പിക്സ് സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെ ദേശീയ ഗാനം മുഴങ്ങുന്നത് കേൾക്കാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു മിൽഖ. ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായി എന്നാണ് നീരജ് ചോപ്ര പറഞ്ഞത്. നീരജ് ചോപ്രക്ക് ഈ മെഡൽ മാത്രമല്ല, ഇതിനു മുമ്പും നിരവധി അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. 2018 ഏഷ്യൻ ഗെയിംസ് സ്വർണം, 2018 കോമൺവെൽത്ത് ഗെയിംസ് സ്വർണം, 2017 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് സ്വർണം, 2016 ദക്ഷിണേഷ്യൻ ചാമ്പ്യൻഷിപ്പ് സ്വർണം, 2016 ലോക ജൂനിയർ ചാമ്പ്യൻഷിപ്പ് സ്വർണം, 2016 ഏഷ്യൻ ജൂനിയർ ചാമ്പ്യൻഷിപ്പ് വെള്ളി. ഇനി ഈ ജയത്തിന് പിന്നാലെ ഇദ്ദേഹത്തിന് സമ്മാന പെരുമഴയാണ്. ഇന്ത്യയുടെ പേര് ഒളിമ്പിക്സ് ചരിത്രത്തിൽ ചേർത്ത നീരജ് ചോപ്രക്ക് സ്വന്തം നാടായ ഹരിയാനയുടെ വൻതുക പാരിതോഷികം. നാടിന്റെ അഭിമാനമായ താരത്തിന് 6 കോടി രൂപയാണ് ഹരിയാന സർക്കാർ നൽകുന്നത്. കൂടെ ഉയർന്ന റാങ്കിൽ സർക്കാർ ജോലിയും. ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ് ഇത് പ്രഖ്യാപിച്ചത്. കൂടാതെ പഞ്ച്കുളയിൽ ഇദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു അത്ലറ്റിക് സെന്ററും ആരംഭിക്കും. ഹരിയാന സർക്കാരിൽ നിന്നുള്ള വൻ തുകക്ക് പുറമെ പഞ്ചാബ് സർക്കാർ 2 കോടിയും BCCI 1 കോടിയും ഇദ്ദേഹത്തിന് നൽകും. സതീഷ് കുമാർ ചോപ്രയുടെയും സരോജ് ദേവിയുടെയും മകനായ നീരജ് ചോപ്രയിലൂടെ നൂറ്റാണ്ടിന്റെ മെഡൽ കാത്തിരിപ്പ് ഇന്ത്യ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ആ നിമിഷത്തോടെ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഫോൺ നിർത്താതെ മണിയടിച്ചു തുടങ്ങി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറും അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിച്ചു.